ഹായ് ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിന്ന് ഇപ്പോൾ ഒരു ടോപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നാണ് എത്തിയത്. സംഭവം വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു മാസത്തോളമായി, പക്ഷേ ഞാനത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് എന്താ പറയുക, മീഷോന്ന് ഞാൻ നല്ല ഡ്രസ്സുകളും പാൻറ്റ്സ് ആയാലും എല്ലാതും ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. കുറേ ആയി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 സംതിങ് ഒക്കെ ഉള്ളൂ. പക്ഷെ നല്ല എന്താ പറയുക, ടോപ്പായിരുന്നു കേട്ടോ. ഇതാണ് ടോപ്പ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. XL ശരിക്കും വേണ്ടത്, പക്ഷേ ഞാനത് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ പിന്നെ നമുക്ക് കൊണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് XXL എടുത്തതാണ്. XL തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് തന്നെ ഉണ്ടോ XXL, നല്ല XXLൻ്റെ ആ ഒരു സൈസിലാണ് സംഭവം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സംഭവം. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ നിവർത്തിയിട്ടിട്ട് ഇങ്ങനെ മൊത്തമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഈ ഒരു കളറ് ഡ്രസ്സിൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. പിന്നെ എനിക്ക് ആ ഒരു ഫ്രണ്ടിലുണ്ടായിരുന്ന ആ ഒരു വർക്കും പിന്നെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് എന്താ പറയുക, എടുത്തത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തുണിയൊക്കെയാണ് കേട്ടോ അവർ തരുന്നത്. നല്ല അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഞാനിതുവരെ എടുത്തിട്ട് എനിക്ക് ഡാമേജ് ആയിട്ടുള്ള ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന 2 ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.